തൂവൽ പൊഴിയും പവിഴമഴ. ഇപ്പം മഴയുടെ മാത്രമല്ല, ജലദോഷത്തിൻ്റെയും പനിയുടെയും കാലമാണല്ലോ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇൻഫെക്റ്റഡ് ആണെങ്കിൽ AC ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുടെ ഒപ്പം AC റൂമിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കിയാണ്. മാക്സിമം ഒഴിവാക്കുക. പകൽ സമയങ്ങളിൽ AC ഓഫ് ചെയ്ത് പരമാവധി ഫ്രഷ് എയർ റൂമിൽ നിറയാൻ അനുവദിക്കുക. ഇൻഫെക്റ്റഡ് അല്ലാത്ത ആളുകൾ മറ്റൊരു റൂം ഉപയോഗിക്കുക. കൊച്ചു കുഞ്ഞുങ്ങളെ AC ഇട്ട് വേറൊരു റൂമിൽ കിടത്താൻ ശ്രദ്ധിക്കുക. പരമാവധി ACയുടെ ഉപയോഗം കുറയ്ക്കുക. ഓർക്കുക, AC filter is only for arresting the dust particles. It will not arrest viruses or bacteria.